വിരിയുന്ന പൂക്കളുടെ നൈർമല്യവും പരിശുദ്ധിയുമുള്ള നിന്റെ സ്നേഹം അനുഭവിക്കാൻ ഞാൻ ഒരിക്കലും അർഹയായിരുന്നില്ല. എങ്കിലും നീ നിന്റെ വിശാലമായ ഹൃദയത്തിനകത്ത് എന്നെ ക്ഷണിച്ചിരുത്തി, എന്നിട്ട് നിറമുള്ള നിമിഷങ്ങൾ മാത്രം സമ്മാനിച്ച് എന്നെ നിർവൃതിയിലാഴ്ത്തി. ആർത്തിരമ്പുന്ന തിരമാല പോലെ നിനക്കെന്നോടുള്ള ഇഷ്ടം എന്നിൽ പ്രവഹിച്ചുകൊണ്ടേയിരുന്നപ്പോൾ ഞാൻ സ്വയം മറന്നുപോയി. എന്റെ ലോകം പിന്നെ നീ മാത്രമായി. നീയില്ലാത്ത ജീവിതത്തെപ്പറ്റി ചിന്തിക്കാൻ പോലും ആവാതെയായി. അത്രത്തോളം ഞാൻ നിന്നിൽ അലിഞ്ഞു ചേരാൻ ആഗ്രഹിച്ചു. കാരണം കണ്ടെത്തി ഞാൻ പിണങ്ങിയാലും കാരുണ്യത്തോടെ വന്ന് എന്നോട് ചേർന്നിരുന്ന് എന്നെ ആശ്വസിപ്പിക്കാറുള്ള നീ എന്നും എനിക്കൊരു അതിശയമായിരുന്നു. ഒരിക്കൽ പോലും എന്നോട് ദേഷ്യപ്പെട്ടില്ല. അതിനെന്നോട് ശരിക്കും സ്നേഹമുണ്ടായിട്ട് വേണ്ടേ എന്ന് ഞാൻ പറഞ്ഞാൽ മാത്രം ആ കണ്ണുകൾ ഈറനണിയുമായിരുന്നു. അതുപോലും എന്നെ വേദനിപ്പിക്കാതിരിക്കാൻ ഒരു ചെറു പുഞ്ചിരി കൊണ്ട് മെല്ലെ ആ കണ്ണുനീരിനെ മായ്ച്ചു കളയും. ഞാൻ കരയുന്നത് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. പക്ഷേ ഇന്ന് അനുസരണയില്ലാതെ എൻ്റെ കണ്ണുകൾ പെയ്യുന്നത് നമ്മുടെ വേർപാടിൽ വേദനയേക്കാളേറെ പ്രതിഷേധമുണ്ടായിട്ടായിരിക്കാം. പരസ്പരം പങ്കുവച്ച ഓർമ്മകളുടെ നിഴലിൽ ഒരിക്കലും നാം തനിച്ചാവില്ല. നിറയെ നക്ഷത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ച ആകാശത്ത് നിലാവുതിക്കുന്ന 14 രാവും പകലിനെ വരവേറ്റ് പാടിപ്പറക്കുന്ന കുഞ്ഞിക്കിളികളും മഴമണ്ണിൻ്റെ ഗന്ധവുമെല്ലാം സുഖമുള്ള നോവായി ഒപ്പമുണ്ടാകും എന്നും പിന്നെ എനിക്ക് കൂട്ടായി നിന്റെ തൂലിക തുമ്പിൽ എനിക്കായി മാത്രം ജന്മമെടുത്ത കുറേ നല്ല അക്ഷരങ്ങളും.